हरे कृष्णा माता जी। हरे कृष्ण माता जी। हरे कृष्णा। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഒരു 10 മിനിറ്റ് ലേറ്റ് ആയിരുന്നു കേട്ടോ. ക്ലാസ് 10 അല്ല 15 മിനിറ്റ് ലേറ്റ് ആയി അല്ലേ? 6:30 ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്നലെ 1-ാമത്തെ അധ്യായത്തിന്റെ പകുതി ഭാഗം നമ്മൾ എടുത്തു അല്ലെ? കുറച്ച് ഇന്നലെ നമ്മൾ 25 വരെ നമ്മൾ എടുത്തു ഇന്നലത്തെ അല്ലെ? അപ്പൊ നമ്മൾ എന്തൊക്കെയാ ചേർക്കുന്നത് ഒന്ന് വേഗം ഓടിച്ച് പറഞ്ഞിട്ട് ക്ലാസ്സിലേക്ക് കയറാം. എന്തൊക്കെയാ പറഞ്ഞത്? ശ്ലോകങ്ങൾ പറഞ്ഞു. ഭഗവാൻ എത്ര ശ്ലോകം പറഞ്ഞു? 574 ശ്ലോകം. അർജുനൻ 84. അർജുനൻ 84, സഞ്ജയൻ 41, പിന്നെന്താണ് നമ്മള് രണ്ട് ഭാഗത്തിലുള്ള സൈന്യത്തെ കുറിച്ച് ദുര്യോധനൻ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ആരടുത്ത്? ദ്രോണാചാര്യ അടുത്ത് പറയുന്നതായിട്ട് നമ്മൾ കണ്ടു. പിന്നെ അതിനുശേഷം പിന്നെന്താ പറഞ്ഞത്? രണ്ട് സൈന്യത്തെ കുറിച്ച് പറഞ്ഞ് മഹാരഥന്മാരെ കുറിച്ച് പറഞ്ഞു. എന്ത്? പിന്നെ ആനപ്പട, കാലാൾപ്പട പറഞ്ഞു. മഹാരഥന്മാരെ കുറിച്ച് വിവരിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മളത് കാലാൾപ്പട, അതായത് അക്ഷോണിപ്പടയെ കുറിച്ച് പറഞ്ഞു. 21,870. ഇപ്പൊ നമ്മൾ എവിടെയാ നിക്കുന്നത്? അർജുനൻ ഇപ്പൊ എവിടെയാ നിക്കുന്നേ? അർജുനനും ഭഗവാനും ഇപ്പൊ എവിടെയാ? മധ്യത്തിലാണ് ഇപ്പൊ നിക്കുന്നത് അല്ലെ? അപ്പൊ അങ്ങനെ പറഞ്ഞിട്ട് അതാണ് നടക്കുന്നത്. അർജുനൻ ഭഗവാനോട് പറയായിരുന്നു, രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് നിർത്താൻ, ആരൊക്കെയാണ് വന്നിരിക്കുന്നതെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് നിൽക്കായിരുന്നു. അത്രയാണ് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇനി ആരൊക്കെ കണ്ടു എന്നുള്ളതിന് തുടങ്ങാണ് 26-ാമത്തെ ശ്ലോകം തൊട്ട്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്ര പശ്യത് സ്ഥിതാൻ പാർത്ഥ പിതൃനഥാ പിതാമഹാൻ. ഒരു സെക്കൻഡ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്ര പശ്യത് സ്ഥിതാൻ പാർത്ഥ പിതൃനാഥാ പിതാമഹാൻ ആചാര്യാൻ മാതുലാൻ ശ്വശുരാൻ സുഹൃദശ്ചൈവ സേനയോരുപയോരപി. ആ യുദ്ധരംഗത്തിൽ ഇരു സൈന്യങ്ങളുടെയും മധ്യത്തിൽ പിതൃതുല്യരെയും പിതാമഹരെയും ഗുരുജനങ്ങളെയും മാതുലന്മാരെയും സഹോദരന്മാർ, മക്കൾ, പൗത്രന്മാർ, സുഹൃത്തുക്കൾ, ഭാര്യാപിതാക്കന്മാർ എന്നിവരെയും അർജുനൻ കണ്ടു. അപ്പൊ അർജുനൻ ആരൊക്കെ കണ്ടത്? ഇരു സൈന്യങ്ങളുടെയും മധ്യത്തില് പിതൃതുല്യരെ, പിതാമഹന്മാരെ, ഗുരുജനങ്ങളെ, മാതുലന്മാര്, സഹോദരന്മാര്, മക്കള്, പൗത്രര്, സുഹൃത്തുക്കള്, ഭാര്യാപിതാക്കന്മാരെ ഒക്കെ അർജുനൻ എവിടെ കാണാണ്? ആ സൈന്യത്തിൽ കാണാണ്. താൻ സമീക്ഷ്യസ്യ കൗന്ദേയ സർവാൻ ബന്ധൂനവസ്ഥിതാൻ കൃപയാ പരയാവിഷ്ടോ വിഷീദന്നിതമബ്രവീത്. ഇങ്ങനെ പല വിധത്തിലും തനിക്ക് ബന്ധുക്കളായ ഉള്ളവരെ അവിടെ കണ്ടപ്പോൾ കരുണാഭരിതനായി തീർന്ന കുന്തിപുത്രൻ പറഞ്ഞു. അപ്പൊ അവരെ കണ്ടപ്പോ അർജുനൻ എന്തായി മാറി? ആ പറഞ്ഞ ഉഷാറൊന്നും ഇപ്പൊ ഇവിടെ ഇല്ല.
അതേപോലെ ആയിപ്പോ. എന്താ പറഞ്ഞത് ഇവിടെ അർജുനൻ? അർജുന ഉവാച ദൃഷ്ടേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്? ഈ യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ളവരെ കണ്ടപ്പോ എന്റെ അവയവങ്ങളെല്ലാം തളരാനും മുഖം വരളാനും തുടങ്ങി. ഇപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയണത്? പരമദിവ്യോത്തമ പുരുഷനിൽ അചഞ്ചലമായ വിശ്വാസമുള്ളവർക്ക് ദേവന്മാരുടെ എല്ലാ ഗുണങ്ങളും ഉണ്ടാവും. ഭക്തന്മാരല്ലാത്തവർക്ക് എന്താണ്? ഭൗതികമായ ആഗ്രഹങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ളവർക്ക് എന്താണ് പറയുന്നത്? മാനസിക മേഖലകളിലൂടെ അലഞ്ഞു തിരിഞ്ഞുന്നത് കൊണ്ട് എങ്ങും എത്താതെ ഈ വെട്ടിത്തിളങ്ങുന്ന ഈ ഭൗതിക ശക്തിയാൽ ആകൃഷ്ടനായി പോകുന്നതിന് യാതൊരു സംശയവുമില്ല എന്നാണ് ഭാഗവതം 5-ാം സ്കന്ധം 18-ാം അധ്യായം 12-ാം ശ്ലോകത്തിൽ പറയുന്നത്. അതായത് ഭഗവാനിൽ വിശ്വാസമുള്ളവർക്ക് ദേവന്മാരുടെ ഗുണങ്ങളെല്ലാം ഉണ്ടാവും. പക്ഷെ ഭഗവാന്റെ ഭക്തന്മാരല്ലാത്തവർക്ക്, ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്തുണ്ടാവുള്ളൂ? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, ഗുണങ്ങൾ മാത്രമേ കിട്ടുന്നുള്ളൂ. അവർക്ക് എന്ത് സംഭവിക്കും? അവരും എങ്ങും എത്താതെ ഈ ഭൗതിക ശക്തിയിൽ തന്നെ ആകൃഷ്ടരായി പോകുന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല എന്നാണ് ഭാഗവതത്തില് പറയുന്നത്. ഇവിടെ അനുകമ്പയും സഹതാവും. അപ്പൊ അവർക്കെല്ലാം മരണം അടുത്തല്ലോ എന്നോർത്ത് ആണ് അർജുനൻ എന്ത് വരുന്നത്? ഈ പ്രതികരണം ഉണ്ടായത്. അല്ലാതെ ദൗർബല്യം കൊണ്ടല്ല, മൃദുല ഹൃദയത്വം കൊണ്ടാണ് ഉണ്ടായത്. ഒരു ശുദ്ധ ഭക്തന് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നതാണത്. വേപതുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സംസദേ ഹസ്താത്വൈവ പരിദഹ്യതേ. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചം ഉണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം അത് കയ്യിൽ നിന്നും വഴുതി വീഴുന്നു, തൊലി ചുട്ടു നീറുന്നു. അപ്പൊ അർജുനന്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി, രോമാഞ്ചം ഉണ്ടാകാൻ തുടങ്ങി. വില്ല്, കയ്യിലിരിക്കുന്ന വില്ല് ഗാണ്ഡീവം അത് താഴെ വീണ തൊലി ചുട്ടു നീറാനായിട്ട് തുടങ്ങി. ശരീരത്തിന് വിറയും രോമാഞ്ചവും 2 കാരണങ്ങൾ കൊണ്ടുണ്ടാകും. ഒന്ന് എപ്പോഴാണ് നമുക്ക് ഉണ്ടാകുക? നമുക്ക് ഭയങ്കര ആനന്ദ അനുഭൂതി ഉണ്ടാവും അല്ലെ? നമുക്ക് പെട്ടെന്ന് ഭയങ്കര സന്തോഷം അങ്ങനെ ഉണ്ടാകുമ്പോഴും, ആധ്യാത്മികമായ അനുഭൂതി ഉണ്ടാകുമ്പോഴും, ഭൗതിക സാഹചര്യങ്ങളിൽ നിന്നുള്ള ഭയം കൊണ്ടും, നമുക്ക് ഭയം കൊണ്ടും ഉണ്ടാകാം. ഭയങ്കര സന്തോഷം ഉണ്ടാകുമ്പോൾ നമുക്ക് എന്ത് വരും? രോമാഞ്ചം വരും. ഗാണ്ഡീവം, ഭഗവാൻ അർജുനന്റെ പ്രശസ്തമായ ധനുസ്, അത് കയ്യിൽ നിന്നും ഊർന്നു വീഴുന്നത് ഹൃദയത്തിലെ നീറ്റൽ തൊലിപ്പുറത്ത് അനുഭവപ്പെടുന്നതും അദ്ദേഹത്തിനുണ്ടായ അസ്വസ്ഥതയുടെ മറ്റൊരു ലക്ഷണം. അപ്പൊ ഈ കയ്യിലിരിക്കുന്ന ഗാണ്ഡീവ് താഴെ വീഴുന്നത്, പിന്നെ ഹൃദയത്തിലെ നീറ്റല് തൊലിപ്പുറത്ത് അനുഭവപ്പെടുക, ഇതും വേറൊരു ലക്ഷണമാണ്. ഇതെല്ലാം എന്തുകൊണ്ടാണ്? ഇവയെല്ലാം ജീവിതത്തെ കുറിച്ചുള്ള ഭൗതിക ചിന്താഗതികൾ മൂലമാണ് ഇതൊക്കെ ഉണ്ടാകുന്നത്. ഇതൊക്കെ ഉണ്ടായത് എന്തുകൊണ്ടാണ്? ഭൗതികമായ ചിന്താഗതി കാരണം കൊണ്ടാണ് ഇതെല്ലാം ഉണ്ടായത്. മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ, ദൗർബല്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. ഇവിടെ അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, എന്റെ മനസ്സ് എനിക്കിവിടെ പിടിച്ചോടത്ത് നിൽക്കുന്നില്ല, അത് ചുറ്റിക്കറങ്ങാണ്, ഞാൻ എന്നെ തന്നെ മറന്നു പോകാണ്. കൃഷ്ണ, കേശവ എന്ന് വിളിക്കുന്നത്. കേശി എന്ന അസുരനെ വധിച്ചവനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാനെ കേശവ എന്നാണ് വിളിക്കുന്നത്. ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ ചുറ്റും കാണുന്നത് എന്നിവിടെ ഭഗവാനോട് പറയാണ്. നേരത്തെ എന്താ പറഞ്ഞത്? സേനയോരൂപയോർ മധ്യേ രഥം സ്ഥാപയ മേച്ചുത എന്ന് പറഞ്ഞല്ലേ? 2 സൈന്യത്തിന്റെ നടുക്ക് കൊണ്ട് നിർത്തി കൊടുക്കാനായിട്ട് ഭയങ്കര ഗാംഭീര്യത്തോടു കൂടിയാ പറഞ്ഞത്. ഇവിടെ എന്താ പറഞ്ഞത്? കൃഷ്ണ, ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്, എന്റെ മനസ്സ് ചുറ്റിക്കറങ്ങുന്നു, ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു. കാരണം ഇതൊക്കെ കണ്ടപ്പോ അർജുനന്റെ മനസ്സിൽ ഭയങ്കര പ്രയാസമായി. ആദ്യത്തെ ഉഷാറിപ്പ് ഇവിടെ അർജുനൻ ഇല്ല. സ്പീഡ് ഓക്കെ ആണോ? സ്പീഡ് ഓക്കെ ആണോ? ഓക്കെ. ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല വികാര വിക്ഷോഭം കൊണ്ട്. അർജുനന്റെ വികാര വിക്ഷോഭം കൊണ്ടാണ് എന്ത് സാധിക്കാത്തത്? ഉറച്ചു നിൽക്കാൻ സാധിക്കാത്തത്. ആത്മവിസ്മൃതി, തന്നെ മറന്നു പോകുന്ന എന്തുകൊണ്ടാണ്? ദൗർബല്യം കൊണ്ട്, മനസ്സിന്റെ ദൗർബല്യം കൊണ്ട്. കൃഷ്ണന്റെ ഇച്ഛാനുസാരം അർജുനൻ തന്റെ യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടതായ സ്വാർത്ഥ താല്പര്യങ്ങളിലുള്ള അജ്ഞത പ്രകടിപ്പിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയണത്? ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അർജുനൻ തന്റെ യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടതായ സ്വാർത്ഥ താല്പര്യങ്ങളിലുള്ള അജ്ഞത പ്രകടിപ്പിക്കുന്നു. അപ്പൊ നമ്മുടെ യഥാർത്ഥ പറയുന്നതിന്റെ അർത്ഥം എന്താ പറയണത്? ഇവിടെ യഥാർത്ഥ സ്വാർത്ഥ താല്പര്യം എന്ന് പറയുന്നത് നമ്മുടെ എന്താണ്? ശരിക്കും യഥാർത്ഥ സ്വാർത്ഥ താല്പര്യം നമ്മള് ഭഗവാനിൽ നിലകൊള്ളുക എന്നുള്ളതാണ്. നമ്മുടെ മൂലസ്വരൂപമായിട്ടുള്ള ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക, ഭഗവാനിൽ നിലകൊള്ളുക. പക്ഷെ ഇവിടെ അർജുനന്റെ
ഇന്ദ്രിയങ്ങൾ ആരുടെ നിയന്ത്രണത്തിലാണ്? ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് അർജുനൻ ഉണ്ടാകേണ്ടതായിട്ടുള്ള യഥാർത്ഥ താല്പര്യം ആരിലാണ് ഉണ്ടാകേണ്ടത്? യഥാർത്ഥ താല്പര്യം ഭഗവാനില്. അത് ഇല്ലാതെ കാണാനുള്ള, അത് അജ്ഞത പ്രകടിപ്പിക്കാനുള്ള ആര് ചെയ്യുന്നത്? അർജുനൻ ചെയ്യുന്നത്. ഒരു പരജീവാത്മാവിനെ പോലെ അതൊക്കെ മറന്ന് ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് ഇവിടെ ആര് ചെയ്യുന്നത്? അർജുനൻ ചെയ്യുന്നത്. നച്ചാ ശ്രേയോനു പശ്യാമി ഹത്വാ സ്വജനമാഹവേ നകാംക്ഷേ വിജയം കൃഷ്ണ നച്ചാ രാജ്യം സുഖാനിച്ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എന്ത് ഗുണമുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാകട്ടെ സുഖമാകട്ടെ എനിക്ക് വേണ്ട. അർജുനൻ പറയാണ്, ബന്ധുക്കളെ ഈ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എന്ത് ഗുണം ഉണ്ടാവാനാണ് പറയുന്നത്? അങ്ങനത്തെ ഒരു വിജയവും എനിക്ക് വേണ്ട, രാജ്യവും വേണ്ട, സുഖവും വേണ്ട എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. എത്രയും പ്രഭാപൂർണവും ജ്വലിച്ചുകൊണ്ടിരിക്കുന്നതുമായ സൗരമണ്ഡലത്തിൽ പ്രവേശിക്കാൻ രണ്ടു പേർക്കേ സാധിക്കുള്ളൂ. ഒന്ന് ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് യുദ്ധക്കളത്തിൽ വീണ് മരിക്കുന്നവർക്ക്, രണ്ടാമത്തത് ആധ്യാത്മിക സംസ്കാരത്തിന് സ്വയം സമർപ്പിച്ചവന്. രണ്ടുപേർക്ക് ആണ് എന്ത് സാധിക്കുന്നത്? പ്രഭാമണ്ഡലത്തിൽ, അതായത് എവിടേക്ക് സൗരമണ്ഡലത്തിൽ പ്രവേശിക്കാനായിട്ട് സാധിക്കുന്നു. ഒന്ന് എന്താണ്? ഭഗവാന്റെ നിർദ്ദേശത്തിനനുസരിച്ച് യുദ്ധക്കളത്തിൽ വീണ് മരിക്കുന്നവർക്ക് സ്വർഗത്തിലേക്ക് പോകാൻ സാധിക്കുന്നത്. ഒന്ന് സ്വമേധയാ യുദ്ധത്തിൽ മരണം സംഭവിക്കുന്നവർക്ക്, യുദ്ധത്തിൽ മരണപ്പെടുന്നവർക്കും. രണ്ടാമത്തത് സ്വന്തമായിട്ട് സ്വമേധയാ തന്നെ ആധ്യാത്മിക ജീവിതം സമർപ്പിച്ചതിന്, ജീവിതം ആത്മീയമായ ജീവിതത്തിലേക്ക് സമർപ്പിച്ച, ലൗകിക ജീവിതം ത്യജിച്ച വ്യക്തിക്കുമായിരിക്കും എന്ത് ചെയ്യുന്നത്? ആ സ്വർഗത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നത്. വിശപ്പ് തോന്നാത്ത ഒരാൾ ഭക്ഷണം പാകം ചെയ്യാൻ ഇഷ്ടപ്പെടാത്തത് പോലെ നിരാശ കൊണ്ട് കാട്ടിൽ പോയി ഏകാന്ത ജീവിതം നയിക്കാനാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. വിശപ്പ് തോന്നാത്ത ഒരാൾക്ക് ഭക്ഷണം പാകം ചെയ്യാൻ ഇഷ്ടം ഉണ്ടാവില്ല. അതേപോലെ തന്നെ നിരാശ കാരണം കാട്ടിൽ പോയിട്ട് ഏകാന്ത ജീവിതം നയിക്കാനാണ് ആരുദ്ദേശിച്ചത്? അർജുനൻ ഉദ്ദേശിച്ചത്. അടുത്തെന്താ പറയണത്? കിംനോ രാജേന ഗോവിന്ദ കിം ഭോഗേർജീവിതേന വാ യേഷാമർത്ഥേ കാംക്ഷിതം നോ രാജ്യം ഭോഗാ സുഖാനിച്ച ഇമേവ സ്ഥിതാ യുദ്ധേ പ്രാണസ്ത്യക്താ ധനാനി ച ആചാര്യ പിതരാ പുത്രാസ്തഥൈവാച പിതാമഹഃ മാതുലാ സ്വശുരാ പൗത്രാ സ്യാലാ സംബന്ധിനസ്തഥാ ഏതാന്ന ഹന്തുമിച്ഛാമി ഘ്നതോപി മധുസൂദന അപി ത്രൈലോക്യ രാജ്യസ്യ ഹേതോ കിം നോ മഹീകൃതേ നിഹത്യാഥാർദ്ധരാഷ്ട്രാന്ന കാപ്രീതീസ്യ ജനാർദ്ദന. അപ്പൊ ഇവിടെ അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്, എന്താണ് ഈ രാജ്യങ്ങൾ കൊണ്ടും ഭോഗങ്ങൾ കൊണ്ടൊക്കെ എന്ത് പ്രയോജനമാണ് ഉള്ളത് നമുക്ക്? നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്? ഇതെല്ലാം നമ്മൾ എന്തിനാണ് ചെയ്യുന്നത്? കാരണം നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? അവരൊക്കെ എന്തിനു വേണ്ടി വന്ന് നിൽക്കാണ് ഇവിടെ? ഈ രണാങ്കണത്തിൽ യുദ്ധം ചെയ്യാനായിട്ട് ജീവൻ പോലും ത്യജിക്കാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കാണ് ഇവിടെ. അപ്പോ നമ്മുടെ ആരൊക്കെ ഉണ്ടെന്ന് പറയുന്ന ഗുരുജനങ്ങള്, പിതാമഹന്മാര്, മക്കള്, അമ്മാവന്മാര്, ശ്വശുരന്മാര്, ശ്യാലന്മാര്, അങ്ങനെ എല്ലാവരും മുന്നിൽ വന്ന് നിൽക്കാണ്. അപ്പൊ ഞാൻ എന്തിനാണ് ഇവരൊക്കെ കൊല്ലുന്നത്? അപ്പൊ അവരെ വധിക്കുന്ന സമയത്ത്, വധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ത്രൈലോക്യം, ഈ 3 ലോകങ്ങളും നേടാന്ന് വെച്ചാലും അവരോട് യുദ്ധം ചെയ്യാൻ ആര് തയ്യാറല്ല? അർജുനൻ തയ്യാറല്ല. അങ്ങനെ വെറും മണ്ണിന് വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെയാണ് ഇവരൊക്കെ കൊല്ലാനായിട്ട് സാധിക്കുക? ഇവരെ ഹിംസിച്ചിട്ട് നമുക്ക് എന്ത് സുഖാണ് കിട്ടാൻ പോകുന്നതെന്നാണ് ഇവിടെ അർജുനൻ ആരോട് ചോദിക്കുന്നത്? ഭഗവാന്റെ അടുത്ത് ചോദിക്കുന്നത്. ഇവിടെ ഗോവിന്ദൻ എന്ന് വെച്ചാല് ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്നതാണ് ആര്? ഗോവിന്ദൻ. ഭഗവാനെ ഗോവിന്ദൻ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിയല്ല, ഗോവിന്ദന്റെ ഇന്ദ്രിയ സംതൃപ്തനത്തിന് ശ്രമിക്കുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കും സംതൃപ്തി ഉണ്ടാകും. അപ്പൊ നമ്മൾ എപ്പോഴും നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിയല്ല നോക്കേണ്ടത്, ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താൻ നോക്കിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഭഗവാന്റെ ഇന്ദ്രിയങ്ങളുടെ അംശം തന്നെയാണ് എന്ത്? നമ്മുടെ ഇന്ദ്രിയങ്ങളും. അപ്പൊ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിച്ചാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കും തൃപ്തി കിട്ടും. പാപമേവാശ്രയ തസ്മാൻ അദ്വൈതാനാതദായിനഃ തസ്മന്നാർഹാവയം ഹന്തും ധർത്തരാഷ്ട്രാൻ സബാന്ധവാൻ. അക്രമികളായ ഇവരെ കൊന്നു കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് പാപമായിരിക്കും നമ്മൾക്ക് നേട്ടം. കാരണം ധൃതരാഷ്ട്രപുത്രന്മാരെ, അവരുടെ സുഹൃത്തുക്കളെയൊക്കെ ഹിംസിക്കുക എന്ന് പറഞ്ഞത് നമുക്ക് ഉചിതമായിട്ടുള്ള കാര്യമുള്ളതല്ല. അപ്പോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊണ്ടിട്ട് നമുക്ക് എന്ത് നേടാനാണ്? നമുക്ക് എങ്ങനെയാണ് സുഖിക്കാൻ കഴിയാന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. 6 തരത്തിലുള്ള അക്രമികളെ കുറിച്ച് പറയാണ്. കാരണം
നമ്മുടെ ശാസ്ത്രപ്രകാരം അല്ലെ 6 തരത്തിലുള്ള അക്രമികളുണ്ട്. ഇവര് പാപികളാണ്. ഇവരെ വധിക്കുന്നത് കൊണ്ട് എന്തില്ല, പാപമില്ല എന്ന് പറഞ്ഞ ആരൊക്കെയാണത്? വിഷം കൊടുക്കുന്നവൻ, വീടിനെ തീ വെക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യ അപഹരിക്കുന്നവൻ. ഇത്തരം 6 തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്ത അവരാരാണ്? അക്രമികൾ, പാപികളാണ് അവര്. അവരെ വധിക്കുന്നത് കൊണ്ട് പാപമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. യദ്യപേതാന പശ്യന്തി ലോകോപഹത ചേതസഃ കുലക്ഷയ കൃതം ദോഷം മിത്രദോഹേ ച പാതകം കഥം നാജ്ഞായമസ്മാഭി പാപാദസ്മാൻ നിവർത്തിതും കുലക്ഷയ കൃതം ദോഷം പ്രപശ്യർപ്പിർജനാർദ്ദന. ജനാർദ്ദന, ലോഭാവേശം കൊണ്ട് ഇവർ ബന്ധുഹിംസയിലും സുഹൃത്തുക്കളോട് പൊരുന്നതിലും ദോഷം കാണുന്നില്ലെങ്കിലും നമുക്കറിയാലോ ഇത് പാപമാണെന്ന്. നമ്മൾ അതിൽ എന്തിനു വ്യാപൃതരാകണം? അപ്പൊ ഇവര് ലോഭാവേശം കൊണ്ട്, ഈ ദുര്യോധനാദികള് ഈ രാജ്യത്തിനോടും സുഖങ്ങളോടും സ്ഥാനമാനങ്ങളോടുള്ള ഒരു ആഗ്രഹം കൊണ്ട്, ലോഭാവേശം കൊണ്ട് അവര് ബന്ധുക്കളെ ഹിംസിക്കുന്നത് പാപമാണെന്ന് അവര് കരുതുന്നില്ലെങ്കിലും നമുക്കറിയാലോ അത് പാപമാണെന്ന്. ഈ ആപത്തുകളിലൊക്കെ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുള്ള നമുക്കറിയാലോ. അപ്പൊ നമ്മള് ഈ പാപത്തെ കുറിച്ച് അറിയുന്ന നമുക്ക് എന്ത് ചെയ്യാം? അതിൽ നിന്ന് മാറി നിൽക്കുക. എന്തിനാണ് നമ്മൾ അതിൽ വ്യാപൃതരാകുന്നാണ് അർജുനൻ ചോദിക്കുന്നത്. വെല്ലുവിളിയുടെ ദുഷ്ഫലങ്ങളെ പറ്റി മറ്റു കക്ഷികൾ പൂർണ്ണമായി ഗ്രഹിച്ചിരിക്കില്ലെന്ന് അദ്ദേഹം വിചാരിക്കുന്നു. അപ്പൊ അർജുനൻ പറയുന്നത്, അർജുനൻ നമുക്ക് മനസ്സിലാകുന്നുണ്ട് ഈ ചെയ്യുന്ന പ്രവൃത്തിയുടെ ദുഷ്ഫലങ്ങൾ എന്തൊക്കെ നമ്മൾ മുന്നിൽ കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് അതറിയാവുന്ന സ്ഥിതിക്ക് നമുക്ക് അതിൽ നിന്ന് മാറാലോ എന്നാണ് ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ വെല്ലുവിളി സ്വീകരിക്കാനായിട്ട് കഴിയില്ല. അങ്ങനെ 2 വശവും നോക്കിയിട്ട് അർജുനൻ എന്ത് തീരുമാനിക്കാണ്? യുദ്ധം ചെയ്യണ്ട എന്ന് തീരുമാനിക്കാണ്. അവർക്കറിയില്ലെങ്കിലും നമുക്കറിയാലോ ഇത് പാപമാണെന്നുള്ളത് എന്നാണ് അർജുനൻ ഭഗവാനോട് പറയുന്നത്. കുലക്ഷയെ പ്രണശ്യന്തി കുലധർമാസനാതനഃ ധർമ്മേ നഷ്ടേ കുലകൃഷ്ണം അധർമ്മോഭിഭവത്യുത. വംശം നശിക്കുന്നതോടുകൂടി ഏറെ കാലമായി പുലർത്തിപ്പോന്ന കുലധർമ്മങ്ങൾ നശിക്കും. അപ്പൊ ആ ധർമ്മം നശിക്കുമ്പോൾ വംശത്തിൽ ശേഷിക്കുന്നവരും എന്തായിട്ട് മാറും? അധാർമിക കൃത്യങ്ങളിൽ ഏർപ്പെട്ടു പോകും. അപ്പൊ നമുക്കറിയാം, നമുക്ക് കുറെ മതാചാരങ്ങളുണ്ട് അല്ലെ? വർണ്ണാശ്രമ വ്യവസ്ഥയില് നമുക്ക് ആത്മീയ മൂല്യങ്ങളൊക്കെ നേടാനും നമുക്ക് നമ്മളെ സഹായിക്കാൻ വേണ്ടിയാണ്, ആത്മസാക്ഷാത്കാരത്തിന്, ആത്മീയമായിട്ടുള്ള നേട്ടത്തിന്, ഉയർച്ചയ്ക്ക് നമുക്ക് സഹായിക്കുന്നതാണ് ഇത്തരത്തിലുള്ള മതാചാരങ്ങളല്ല നമ്മൾ വർണ്ണാശ്രമ വ്യവസ്ഥയിൽ പറയുന്നത്. ഇപ്പൊ നമ്മള് ജനനം മുതൽ മരണം വരെ തുടർന്നു പോകുന്ന ശുദ്ധീകരണ പ്രക്രിയകൾ, അതൊക്കെ ആരുടെ ചുമതലയിലാണ് നടത്തപ്പെടുന്നത്? നമ്മളൊക്കെ വീട്ടിൽ മുതിർന്നവരാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ അവരൊക്കെ മരണപ്പെട്ടു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഇത്തരത്തിലുള്ള ശുദ്ധീകരണ പ്രവർത്തികൾ ചെയ്യാൻ കുടുംബത്തില് ആളില്ലാതെ പോകും. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താണ്, താഴത്തെ തലമുറയിലുള്ളവരൊക്കെ അധാർമിക സ്വഭാവം കൈക്കൊണ്ട് അങ്ങനെ അവർക്ക് എന്ത് സാധിക്കില്ല? ആത്മീയ മുക്തിക്കുള്ള അവസരം നഷ്ടപ്പെട്ടു പോകും. അപ്പൊ നമ്മുടെ ഈ എന്താ പറയാ പൂർവികർക്ക്, അവർക്ക് ഈ ആത്മീയ മുക്തിക്കുള്ള അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോകും. അപ്പൊ അതുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പാടില്ല? നമ്മള് ഇവരൊന്നും വധിക്കാനായിട്ട് പാടില്ല. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞത് തന്നെയാണ്, ജനനം മുതൽ മരണം വരെ തുടർന്നു പോകുന്ന ഈ ശുദ്ധീകരണ പ്രക്രിയ അത് മുതിർന്നവരുടെ ചുമതലയിലുള്ളതാണ്. അപ്പൊ അത് ചെയ്യാതെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും മുക്തിക്കുള്ള അവസരങ്ങൾ നഷ്ടപ്പെടാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ മുക്തിക്കുള്ള അവസരം നമ്മുടെ പൂർവികർക്ക് നഷ്ടപ്പെടുന്നു. അപ്പൊ അത് കേൾക്കുന്നില്ല മാതാജി. മാതാജി കേൾക്കുന്നില്ല. നെറ്റ് പോയി സ്റ്റക്കായി. അയ്യോ, കേൾക്കുന്നില്ല? അല്ല, ഇടയ്ക്ക് സ്റ്റക്കായി. ശരിയായി. ഇപ്പൊ കേട്ടിട്ടില്ല മാതാജി. ഇടയ്ക്ക് 1 സെക്കൻഡ് സ്റ്റക്കായി നിന്നു. ഓക്കെ, കേട്ടിട്ടില്ല. ഇതിന് മുന്നത്തെ കേട്ടോ? കേട്ടില്ല. ഇത് കേട്ടില്ല? ഇപ്പൊ കേൾക്കുന്നു. കഴിഞ്ഞ ഭാഗം കേട്ടില്ല. ഇവിടെ പറയുന്നത് എന്തായിരുന്നു? ഇവിടെ പറഞ്ഞത് അർജുനൻ പറയാണ്, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനോട് പറയാണ്, കാരണം ഈ കുടുംബത്തില് മുതിർന്നവരൊക്കെ എന്ത് ചെയ്യുന്നത്? നമ്മുടെ മതാചാര പ്രകാരങ്ങളുള്ള കുറെ
ശുദ്ധീകരണ പ്രക്രിയകളൊക്കെ ചെയ്യുന്നു പോകുന്ന ആരാണ്? മുതിർന്നവരാണ്. അപ്പൊ ഈ കുടുംബാചാരങ്ങളിൽ ഇതൊക്കെ ആചരിച്ചു പോകുന്നതാണ് നമ്മൾ. ഇത്തരത്തിലുള്ള ശുദ്ധീകരണ പ്രക്രിയ ചെയ്യാനായിട്ട് ആളില്ലാതെ വരും. മുതിർന്നവരൊക്കെ വധിച്ചു കഴിഞ്ഞ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ. അപ്പൊ ഓട്ടോമാറ്റിക്കലി ഇളം തലമുറയും എന്ത് ചെയ്യും? അതേ രീതിയിൽ തന്നെ അധാർമിക സ്വഭാവം കൈക്കൊള്ളും. മാത്രമല്ല ആത്മീയ മുക്തിക്കുള്ള അവസരം എല്ലാവരും നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഈ വംശപിതാക്കളെ ഒരിക്കലും വധിക്കാനായിട്ട് പാടില്ല. വീട്ടില് ഉള്ളവരെ, കാരണം ആ കുടുംബത്തിൽ ആചാരങ്ങളൊന്നും ചെയ്യാനായിട്ട് അവിടെ ആളില്ലാതെ വരും എന്നാണ് പറയുന്നത്. പിന്നെന്താ പറയുന്നത്? അധർമാഭിഭവാ കൃഷ്ണ പ്രതിഷ്ഠതി കുലസ്ത്രീയഃ ജായതേ വർണ്ണസങ്കര. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാലോ സ്ത്രീകൾ ദുഷിച്ചു പോകും. പിന്നെ അർജുനൻ ഭഗവാനെ വിളിക്കാണ്, വൃഷ്ണികുലത്തിൽ പിറന്നവനെ, ഭഗവാന്റെ കുലമാണ് വൃഷ്ണികുലം, പിറന്നവനെ സ്ത്രീത്വം ദുഷിച്ചാൽ എന്താ സംഭവിക്കുന്നത്? അവിടെ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത്? ഇത്തരത്തിലുള്ള പ്രവർത്തികളൊന്നും ചെയ്യണ്ട. കാരണം അധർമ്മം മുന്നിലേക്ക് പോരാണ് ചെയ്യുന്നത്. ധർമ്മത്തിന് അവിടെ സ്ഥാനം ഇല്ലാതെ പോകും. പിന്നെ വർണ്ണാശ്രമത്തിന്റെ വ്യവസ്ഥകൾ സ്ത്രീകളുടെ ചാരിത്രത്തെയും വിശ്വാസത്തെയും ആശ്രയിച്ച് നിലനിൽക്കുന്നതാണ് ഈ വർണ്ണാശ്രമ ധർമ്മത്തിന്റെ വ്യവസ്ഥകളെല്ലാം. അപ്പൊ സ്ത്രീകള് സ്വതന്ത്രമായിട്ട് പുരുഷന്മാരായിട്ട് ഇടപഴകും. അങ്ങനെ അനാവശ്യമായിട്ടുള്ള ജനപ്പെരുപ്പത്തിന് സാധ്യതയുണ്ട്. പിന്നെ ഉത്തരവാദിത്തമില്ലാത്ത പുരുഷന്മാരും എന്ത് ചെയ്യാം? സമൂഹത്തിൽ വ്യഭിചാരാസക്തിയൊക്കെ വളർത്തി ജനപ്പെരുപ്പത്തിന് വഴിതെളിക്കാം. അപ്പൊ അത്തരം മനുഷ്യവർഗത്തെ യുദ്ധവും പകർച്ചവ്യാധിയും അടിക്കടി ക്ഷയിപ്പിക്കും. അങ്ങനെ ഇത്തരത്തിലുള്ള കുറെ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണ്ട എന്ന് പറയുന്നത്? അപ്പൊ സജ്ജനങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കും. നാട്ടില് സജ്ജനങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമ്മൾ യുദ്ധത്തിൽ നിന്ന് ഒഴിവാകാന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് പറയുന്നത്. പറയാം, സങ്കരോ നരകായൈവ കുലജ്ഞാനാം കുലസ്യ ച പതന്തി പിതരോ ഹേഷ്യാം ലുപ്തപിണ്ഡോദകക്രിയ. അപ്പൊ എന്താ സംഭവിക്കുന്നത്? ആവശ്യമില്ലാത്ത ജനവർദ്ധന ഉണ്ടായാൽ കുടുംബത്തിലെ കുലപാരമ്പര്യങ്ങളിലൊക്കെ കളഞ്ഞു കുളിച്ചവർക്ക് ജീവിതം നരകുല്യ തുല്യമായിട്ട് മാറും. ഈ അധപതിച്ച കുടുംബങ്ങളിലെ പിതൃക്കള് കാലം തോറും പിണ്ഡമോ ഉദകക്രിയോ കിട്ടായെങ്കിൽ അധപതിക്കും. അപ്പൊ ചിലപ്പോൾ എന്ത് ചെയ്യും? പിതൃ കർമ്മങ്ങളൊക്കെ ചെയ്യാനുണ്ടാവും നമുക്കില്ല. കുടുംബങ്ങളിൽ ചെയ്യുന്ന ഒരു കാര്യമാണ് എന്ത്? ഇത്തരത്തിലുള്ള പിതൃ കർമ്മങ്ങളൊക്കെ. പിതൃങ്ങൾക്ക് കാലം തോറും നമ്മൾ എന്ത് ചെയ്യും? പിണ്ഡോദക ക്രിയ ഒക്കെ ചെയ്യും. പക്ഷെ അത് ചെയ്യാനൊന്നും ആളില്ലാതായിട്ട് മാറും. അപ്പൊ അത്തരത്തിലുള്ള കർമ്മങ്ങളൊന്നും ചെയ്യാനായിട്ട് ആളില്ലാതെ വരുമ്പോ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? അവിടെ അത് അത്തരത്തിലുള്ള ചെയ്യാതിരുമ്പോ അവർക്ക് മുക്തി കിട്ടാത്ത, മോക്ഷം കിട്ടാത്ത സംഭവങ്ങൾ വരും. അപ്പൊ അതുകൊണ്ട് പിതൃക്കളെ ക്ലേശമുക്തരാക്കാനായിട്ട് നമുക്ക് സാധിക്കാതെ വരും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാ? നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് വംശപിതാക്കള് അവരൊന്നും വധിക്കേണ്ട എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. ഈ പാരഗ്രാഫ് ഇതൊന്ന് നിങ്ങൾ വായിച്ചു നോക്കിക്കോളൂ കേട്ടോ. വിഷ്ണു ഭഗവാന്റെ ചിലപ്പോൾ പിതൃക്കൾ പലതരത്തിലുള്ള പാപകർമ്മങ്ങൾ കഷ്ടപ്പെട്ടിരിക്കുക. അപ്പൊ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാവർക്കും എന്ത് കിട്ടണമെന്നില്ല? ശരീരം കിട്ടണമെന്നില്ല. നമ്മൾ ചെയ്ത കർമ്മത്തിനനുസരിച്ച് ചിലപ്പോൾ പിതൃക്കൾ പലതരത്തിലുള്ള പാപകർമ്മങ്ങളൊക്കെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ സ്ഥൂല ശരീരം ലഭിക്കാതെ സൂക്ഷ്മ ശരീരത്തില് പ്രേതരൂപത്തില് ഇങ്ങനെ നടക്കായിരിക്കും ചെയ്യുണ്ടാവുക. അപ്പൊ നമ്മൾ ഈ കർമ്മം ചെയ്യുമല്ലോ, നമ്മൾ ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം പിണ്ടകർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ആ പ്രേതാവസ്ഥയിൽ മറ്റുള്ള ക്ലേശങ്ങളിൽ നിന്നും മുക്തനാകാനായിട്ടും സാധിക്കുകയും ചെയ്യും. അവർക്ക് ശരീരം വേഗം കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം അവരെ പാപങ്ങളിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്തു കൊടുക്കാൻ? അവർക്ക് മോചനം ചെയ്തു കൊടുക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണത്. അപ്പോ ഇവരൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? ഇതൊന്നും ചെയ്യാൻ ആളില്ലാണ്ടാവും. അപ്പൊ അത്തരത്തിലുള്ള പിതൃക്കൾക്ക് മോക്ഷം കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കാതെ വരും. അപ്പൊ അതുകൊണ്ടാണ് അർജുനനോട് പറയുന്നത് അങ്ങനെ ചെയ്യണ്ട എന്ന് പറയുന്നത്. കർത്തവ്യങ്ങളെല്ലാം ത്യജിച്ച് മുക്തിദാതാവായ മുകുന്ദന്റെ കമലങ്ങളിൽ അഭയം തേടിയവർക്ക്, സർവാത്മനായി ഭക്തിമാർഗം സ്വീകരിച്ചവർക്ക്, ദേവന്മാരോടോ ഋഷികളോടോ ജീവജാലങ്ങൾ, കുടുംബാംഗങ്ങൾ, പിതൃക്കൾ, മനുഷ്യർ എന്നിവരോടാകട്ടെ യാതൊരു കടപ്പാടുമില്ല. അപ്പൊ നമ്മൾ ഈ ഭക്തിമാർഗത്തിൽ വരാണെങ്കിൽ 11-ാം സ്കന്ധം 5-ാം അധ്യായം 41-ാം ശ്ലോകത്തിൽ പറയുന്നതാണ് ഇവിടെ ഭാഗവതത്തില്, എല്ലാ ബാധ്യതകളും പരമദിവ്യോത്തമ പുരുഷനോടുള്ള ഭക്തിയുടെ സേവനത്താൽ സ്വയമേവ നിറവേറ്റപ്പെടും. അപ്പൊ നമ്മൾ ഈ ഭക്തിയിലേക്ക് കടന്നു, ഭഗവാനെ കുറിച്ചുള്ള ആ ഭക്തിയിലേക്ക് നമ്മൾ ആധികാരികമായിട്ട് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ 7 തലമുറ മുന്നിലേക്കും 7 തലമുറ പിന്നിലേക്കും അതിന്റെ ഫലം കിട്ടുന്ന പറയുന്നത്. അപ്പൊ നമ്മൾ ഭഗവാനോട് ഭക്തിയുടെ സേവനം ചെയ്തു പോകുകയാണെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് സ്വയമേവ തന്നെ നിറവേറ്റിപ്പെടും. പിന്നെ നമ്മൾ പ്രത്യേകം ഇതൊന്നും ചെയ്യേണ്ട ആവശ്യം ഇല്ല എന്നാണ് ഭാഗവതത്തില് പറയുന്നത്.
ദോഷൈരേതൈ കുലജ്ഞാനം വർണ്ണസങ്കരകാരകൈഃ ഉത്സാദ്യത്തെ ജാതിധർമ്മ കുലധർമ്മാശ്ച ശാശ്വത. കുടുംബ പാരമ്പര്യം നശിപ്പിക്കുന്നവരുടെ ദുഷ്കർമ്മങ്ങളാൽ ആർക്കും വേണ്ടാത്ത ശിശുക്കൾ ഉണ്ടാകുന്നു. തന്മൂലം എല്ലാ തരത്തിലുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പാടെ നശിച്ചു പോകുന്നു. കുടുംബ പാരമ്പര്യം നശിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അങ്ങനത്തെ ദുഷ്കർമ്മ പ്രവർത്തനങ്ങൾ കൊണ്ട് ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കും. അപ്പൊ സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ നശിച്ചു പോകും. ഉത്സന്ന കുലധർമ്മാണ മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസോ ഭവതീത്യനുശുശ്രുമ. അല്ലയോ അർജുന, കുലധർമ്മങ്ങൾ നശിപ്പിക്കുന്നവർക്ക് എന്നും നരകത്തിൽ ജീവിക്കേണ്ടി വരുമെന്ന് ഗുരുപരമ്പര വഴി കേട്ടിട്ടുണ്ട്. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാനോട്, ജനാർദ്ദന, പരിപാലിക്കുന്നവനായതുകൊണ്ടാണ് ഭഗവാനെ ജനാർദ്ദന എന്ന് പറയുന്നത്. ഈ കുലധർമ്മങ്ങൾ നശിപ്പിക്കുന്നവർക്ക് നരകത്തിലാണ് ജീവിക്കേണ്ടി വരുന്നതെന്ന് ഗുരുപരമ്പര വഴി അർജുനൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അർജുനൻ ഇതൊക്കെ പറയുന്നത് സ്വന്തം അനുഭവത്തിന്റെ മുൻനിർത്തിക്കൊണ്ടല്ല, ആധികാരികമായിട്ടുള്ള വചനങ്ങളെ പ്രമാണമാക്കിയിട്ടാണ് അർജുനൻ ഭഗവാനോട് പറയുന്നത്. അപ്പൊ അതാണ് ശരിയായ ജ്ഞാനം എന്ന് പറയുന്നത്. പക്ഷെ എന്താണ്, ഭഗവാനോട് അർജുനൻ വാദിക്കാണ്, നമുക്ക് യുദ്ധം ചെയ്യാതിരിക്കാനുള്ള വഴിയാണ് അർജുനൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അഹോ ഭക്തമഹത് പാപം കർത്തും വ്യവസിത വയം യത്രാജ്യ സുഖലോപേന ഹന്തും സ്വജനമുദ്യതഃ. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വന്തം ജനങ്ങളെ കൊല്ലുകയോ? ആർക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ലത്? അർജുനന് ചിന്തിക്കാൻ പറ്റുന്നില്ല. യദി മാമപ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയഃ ധാർത്തരാഷ്ട്രാരണേ ഹന്യോസ്തന്മേ ക്ഷേമതരം ഭവേത്. അങ്ങനെ ധൃതരാഷ്ട്ര പുത്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായിട്ട് പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവര് കൊല്ലട്ടെ എന്ന് വിചാരിക്കുന്നതാണെന്നാണ് ആര് പറയുന്നത്? ഇവിടെ അർജുനൻ പറയുന്നത്. ഭഗവാന്റെ ഉത്തമ ഭക്തൻ എന്ന നിലയിൽ സ്വാഭാവികമായ മൃദുല ഹൃദയത്തിന്റെ ലക്ഷണങ്ങളാണ് ഇതെല്ലാം. അപ്പൊ അർജുനൻ ഒരു ഉത്തമ ഭക്തനാണ് ഭഗവാന്റെ. അപ്പൊ അതുകൊണ്ട് ആ ഭക്തന്മാർക്കുള്ള ഒരു ക്വാളിറ്റിയാണ് എന്ത്? മൃദുല ഹൃദയത്വം. അതാണ് ഇവിടെ അർജുനന്റെ പ്രകടമാകുന്നത്. ഇനി സഞ്ജയൻ പറയാണ്, സഞ്ജയ ഉവാച ഏവ മുക്താർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ്യ സശരം ചാപം ശോക സംവിഗ്ന മാനസഃ. അങ്ങനെ സഞ്ജയൻ പറയാണ്, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അർജുനൻ പറയാണ്, അർജുനൻ എന്ത് ചെയ്തു? യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ദുഃഖിതനായിട്ട് തേരിലിരിപ്പായി, എല്ലാം വില്ലും ശരങ്ങളൊക്കെ താഴെ വെച്ച് തേരിലിരിപ്പായി എന്നാണ് ആരിവിടെ പറയുന്നത്? അർജുനൻ, സഞ്ജയൻ അർജുനനെ കുറിച്ച് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ കൃഷ്ണ. ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഇതില് നമ്മള് നമ്മുടെ ഷോഡശ സംസ്കാരം, 16 സംസ്കാരങ്ങൾ നമ്മള് മനുസ്മൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണിത്. ഇപ്പൊ നമ്മളെ ഇപ്പോഴത്തെ ഒരു സമയത്ത് നമ്മൾ ഇതൊന്നും ചെയ്യുന്നില്ല. എല്ലാതും ചില കാര്യങ്ങൾ ചെയ്യുന്നു എന്നല്ലാതെ മുഴുവനും ചെയ്യുന്നില്ല. എന്നാലും നമുക്ക് അറിയാൻ വേണ്ടിട്ട് പറയാം. അപ്പൊ ഇത് ഷോഡശ സംസ്കാരം, 16 സംസ്കാരങ്ങൾ, ശുദ്ധീകരണ പ്രക്രിയകൾ ആകെ 40 ഉള്ളത്. പക്ഷെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് 16 എണ്ണം. അതില് ആദ്യത്തെ 3 യെല്ലോ കളറിൽ കാണുന്നത് എന്താണത്? ജനനത്തിന് മുമ്പുള്ളതാണ് ഗർഭാധനം, പുംസവനം, സീമന്തം. ആദ്യത്തെ 3 എണ്ണം ഗർഭാധനം, പുംസവനം, സീമന്തം. ഗർഭാധനം എന്ന് വെച്ചാല് നമുക്ക് എന്താ പറയാ, ഉത്തമമായിട്ടുള്ള ഒരു കുഞ്ഞിനെ ലഭിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന പ്രാർത്ഥനകളും ചടങ്ങുകളാണ് എന്തിൽ വരുന്നത്? ഗർഭാധനത്തിൽ വരുന്നത്. നല്ലൊരു കുട്ടിയെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മള് അച്ഛനും അമ്മയും പ്രാർത്ഥന കാര്യങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുന്നില്ലല്ലോ, അതാണ് ഗർഭാധനം എന്ന് പറയുന്നത്. അടുത്തത് പുംസവനം. പുംസവനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ശിശുവിന്റെ ശാരീരികവും മാനസികമായിട്ടുള്ള വളർച്ചയ്ക്കും ആരോഗ്യത്തിനുമായിട്ട് നടത്തുന്ന ചടങ്ങാണ് എന്ത്? ഈ പുംസവനം എന്ന് പറയുന്നത്. ഗർഭത്തിന്റെ 3-ാമത്തെ മാസത്തിൽ നടത്തുന്ന ചടങ്ങ്. അടുത്തത് സീമന്തം. കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് അമ്മയുടെ സംരക്ഷണത്തിന് വേണ്ടി നടത്തുന്നതാണ് എന്ത്? സീമന്തം എന്ന് പറയുന്നത്. അപ്പൊ ആദ്യത്തെ 3 എണ്ണം കുട്ടി ജനിക്കുന്നതിന് മുമ്പ് നടത്തുന്ന ചടങ്ങുകളാണത്. നമ്മളെ 16 സംസ്കാരത്തിൽ വരുന്ന 3 എണ്ണം, ആദ്യത്തെ 3 എണ്ണം. പിന്നത്തെ വരുന്നത് കുട്ടി ജനിച്ചതിന് ശേഷം ജാതകർമ്മം. ജാതകർമ്മം എന്ന് വെച്ചാല് കുട്ടിക്ക് തേനും വയമ്പും കൊടുക്കുന്നുണ്ടല്ലോ, കുട്ടിയുടെ ബുദ്ധി വികാസത്തിന് തേനും വയമ്പും കൊടുക്കുന്നത്. അതിനാണ് നമ്മൾ എന്താ പറയാ, ജാതകർമ്മം എന്ന് പറയുന്നത്. ജാതകർമ്മം. അത് കഴിഞ്ഞിട്ട് നാമകരണം. കുട്ടിക്ക് പേരിടുന്ന ചടങ്ങാണ് എന്ത്? നാമകരണം. നിഷ്ക്രമണം എന്ന് വെച്ചാല് കുട്ടി ആദ്യമായിട്ട് വീടിനെ പുറത്തു കൊണ്ടുപോകാം.
അതായത് സൂര്യനെയും ചന്ദ്രനും പ്രകൃതിയും ഒക്കെ കാണാതെയായിട്ട്. അതാണ് എന്ത് നിഷ്ക്രമണം എന്ന് പറയുന്നത് ആദ്യമായിട്ട്. പിന്നെ വന്നിട്ട് അന്നപ്രാശം. അന്നപ്രാശം എന്ന് വെച്ചാൽ എന്താണ്? നമ്മള് ഭക്ഷണം ആദ്യമായിട്ട് കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്നതാണ് എന്ത് അന്നപ്രാശം. അത് കഴിഞ്ഞിട്ട് ചുടാകരണം. ചുടാകരണം എന്ന് വെച്ചാല് ആദ്യമായിട്ട് മുടി മുറിക്കുക. അതായത് ശുചിത്വം, ആരോഗ്യത്തിന്റെ പ്രാധാന്യത്തെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ചുടാകരണം. കർണവേദം, ചെവി തുളയ്ക്കുക, കമ്മലിടുന്നത് കർണവേദം. അടുത്ത ഘട്ടങ്ങൾ പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പൊ ഇത് ബാല്യകാലത്തിൽ ചെയ്യുന്നതാണ്. ഇതും കൂടെ നമ്മള് ഇനി അടുത്തത് വിദ്യാഭ്യാസപരമായിട്ട് പറയുമ്പോ ഇത് വന്നത് വിദ്യാരംഭം. ഫസ്റ്റ് എന്താണ് വിദ്യാരംഭം. ആദ്യമായിട്ട് അക്ഷരങ്ങൾ പഠിപ്പിക്കുന്നതാണ് എന്ത് വിദ്യാരംഭം. ആദ്യമായിട്ട് എഴുതാൻ പഠിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് ഉപനയനം. ആദ്യമായിട്ട് പൂണൂല് ധരിക്കുന്നതാണ് എന്ത് ഉപനയനം. പിന്നെ അത് കഴിഞ്ഞിട്ട് പ്രൈശർത്തം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഉപനയനത്തിന് ശേഷം വേദങ്ങളും ശാസ്ത്രങ്ങളും പഠിച്ചു തുടങ്ങുന്ന ആ ഘട്ടം, അതാണ് എന്ത് പ്രൈശർത്തം എന്ന് പറയുന്നത്. അപ്പൊ ഉപനയനം കഴിഞ്ഞിട്ട് ഈ വേദങ്ങളും ഇതൊക്കെ പഠിക്കുന്ന ഒരു ഘട്ടത്തിനെയാണ് നമ്മൾ എന്ന് പറഞ്ഞ പ്രൈശർത്തം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് കേശന്തം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൺകുട്ടികൾ ആദ്യമായിട്ട് ഷേവ് ചെയ്യുന്നത്, പെൺകുട്ടികളാണെങ്കിൽ ആദ്യത്തെ ആർത്തവ ചക്രം വരുന്നത്, അതാണ് കേശന്തം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് സമവർത്തനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇത് എന്താണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കി പണ്ട് ഗുരുകുലത്തിലൊക്കെ ആയിരുന്നല്ലോ, അപ്പൊ അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതാണ് എന്ത് സമവർത്തനം. വിദ്യാർത്ഥി ജീവിതത്തിന്റെ അവസാനം ആ ഗുരുകുലത്തിന് തിരിച്ച് വീട്ടിലേക്ക് പോകാം. ആ ഒരു ചടങ്ങാണ് എന്ത് സമവർത്തനം എന്ന് പറയുന്നത്. അത് വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ വരുന്നതാണ് ഇത്രയും കാര്യങ്ങൾ. അതിനുശേഷം പിന്നെന്തിലേക്ക് കടക്കാണ്? ഗൃഹസ്ഥാശ്രമത്തിലേക്ക് കടക്കാണ്. അപ്പൊ പിന്നെന്ത് വരുന്നത്? വിവാഹം കഴിഞ്ഞിട്ട് പിന്നെ അന്ത്യസംസ്കാര കർമ്മങ്ങൾ. അങ്ങനെയാണ് എന്ത് പറയുന്നത് ഈ ഷോഡശ സംസ്കാരത്തില് 16 സംസ്കാരങ്ങള് പറയുന്നത്. ഹരേ കൃഷ്ണ, പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഒന്ന് നോട്ട് ചെയ്തോട്ട് മാതാജി. എങ്ങനെ ഇതാണോ? ഇത് എഴുതാനാണോ? ഇത് മാതാജി റെക്കോർഡ് വരില്ല, അതിന് നോക്കി എഴുതിയെടുക്കുമ്പോ സമയം പിടിക്കില്ല. മാതാജി ഗ്രൂപ്പില് ഇട്ടിട്ടുണ്ടല്ലേ? അപ്പൊ മാതാജി ഫോട്ടോ ഇട്ടിട്ടുണ്ട്. ഫോട്ടോ ഇട്ടിട്ടുണ്ടോ മാതാജി? ഇതിന്റെ ഇട്ടുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് ക്വസ്റ്റ്യൻ ആൻസർ കൂടി നോക്കല്ലേ നമുക്ക്. എന്നിട്ട് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം. നമ്മളപ്പോ ഒന്നാമത്തെ പ്രഭുനെ ആഡ് ചെയ്തിട്ടില്ല ഗ്രൂപ്പില്? പ്രഭു ഇപ്പൊ തന്നെ ചാറ്റ് ബോക്സിൽ നമ്പർ ഇട്ടോ നമ്പർ. ഇത് മാതാജി ഒന്ന് മാതാജി നോട്ട് ചെയ്യാം. പ്രഭു ഒന്ന് ചാറ്റ് ബോക്സിൽ നമ്പർ ഇട്ടോ കൊടുത്തു പ്രഭുന്റെ. എന്നെ ആഡ് ചെയ്തിട്ടുണ്ടോ ഗ്രൂപ്പില് മാതാജി? അതറിയില്ല. ഗ്രൂപ്പ് വന്നിട്ടുണ്ടോ നോക്ക്. ഇല്ലെങ്കിൽ നിങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ടാവില്ലല്ലോ. ഗ്രൂപ്പ് വന്നിട്ടില്ല. ഹരേ കൃഷ്ണ. ഏതുവരെ നമ്മൾ നോക്കി? 6ാമത്തെ ക്വസ്റ്റ്യൻ വരെ നോക്കി അല്ലെ? യുദ്ധരംഗത്തിൽ അർജുനൻ ആരെയാണ് കണ്ടത്? ഗുരുകുലരെ മാതുലൻ മക്കൾ, സുഹൃത്തുക്കൾ, മക്കളുടെ മക്കൾ, കുടുംബം, കുറെ പേരെ കണ്ടു അല്ലെ? ബന്ധുക്കളെ എല്ലാരെയും കണ്ടു. സഹോദരങ്ങളെ. ഹരേ കൃഷ്ണ. ഞാൻ ഗ്രൂപ്പിന്റെ ലിങ്ക്. അടുത്ത ക്വസ്റ്റ്യൻ പറഞ്ഞേ. ഗോവിന്ദൻ എന്നല്ല അർത്ഥമാക്കുന്നത്? എന്താണ് അർത്ഥമാക്കുന്നത്? ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്നവൻ. ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്നവനാണ് ആര്? ഗോവിന്ദൻ. ഹരേ കൃഷ്ണ. അതെ, ജോയിൻ ചെയ്യാത്തവര് ഞാൻ ചാറ്റ് ബോക്സിൽ വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്, ജോയിൻ ചെയ്തോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. ചെയ്യാത്തവര് ചാറ്റ് ബോക്സിൽ ലിങ്ക് ഇട്ടിട്ടുണ്ട്, മാതാജി ജോയിൻ ചെയ്തിട്ടുള്ളൂ. അത് അതിന്റെ ഇടയിൽ അത് ചെയ്ത് തരുന്നുണ്ട്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ ഏതായിരുന്നു? ആറൂട്ട അക്രമികൾ. അതറിയാലോ. വിഷം കൊടുക്കുന്നവൻ, വീട്ടിൽ തീ വയ്ക്കുന്നവൻ,
ആരകായുധങ്ങൾ കൊണ്ട് പിന്നെ അന്യന്റെ ഭാര്യ ഇപ്പൊ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇപ്പൊ അല്ലെ, വംശപിതാക്കൾ ഒരിക്കലും വധാർഹരല്ല എന്ന് പറഞ്ഞതിന് കാരണം എന്താണ്? വംശപിതാക്കൾ ഒരിക്കലും വധാർഹരല്ലാത്തത്, വംശപിതാക്കൾ ഒരിക്കലും വധാർഹരല്ല എന്ന് പറയാൻ കാരണം എന്തുകൊണ്ടാണ്? കുടുംബത്തില് കാരണം വർണ്ണാശ്രമ വ്യവസ്ഥ പ്രകാരം നമുക്ക് കുറെ മതാചാരങ്ങൾ ചെയ്യാനുണ്ടാവും. അതൊക്കെ ആരാ ചെയ്യുന്നത് വീട്ടില്? ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മുതിർന്നവരുടെ ചുമതലയാണ്. ഇതൊക്കെ ചെയ്യാനായിട്ട്, ഇത്തരത്തിലുള്ള ശുദ്ധീകരണ ക്രിയകളെല്ലാം ചെയ്യാനായിട്ട് ചെയ്യാനായിട്ട്. അപ്പൊ അതുകൊണ്ടാണ് അവര് എന്ത് പറയുന്നത്? വധാർഹരല്ലെന്ന് പറയുന്നത്. കാരണം വീട്ടിൽ ചെയ്തു പോകുന്നത് ആരാണ്? കുടുംബത്തിലെ മുതിർന്നവരാണ്. അപ്പൊ ഇളം തലമുറക്കാരൊന്നും ഇത് ചെയ്യില്ല, അവർക്ക് പഠിക്കാനും സാധിക്കില്ല. അപ്പൊ അവരൊക്കെ വഴിതെറ്റി പോകാനും സാധ്യതയുണ്ട്. പിന്നെ ക്ഷത്രിയ സമരമുറികളിലെ നിബന്ധന എന്താണ്? അത് പറഞ്ഞില്ല അല്ലെ? ക്ഷത്രിയ സമരത്തിലെ നിബന്ധന എന്താണ്? കാരണം യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലാത്തവരെ, കയ്യിൽ ആയുധമില്ലെങ്കിൽ വിശ്രമിക്കുന്നവരെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നമ്മള് അങ്ങനെയുള്ളവരായിട്ട് യുദ്ധം ചെയ്യാനായിട്ട് പാടില്ല എന്നാണ് നമ്മുടെ നിയമം. അത് കാരണം കൊണ്ട് ഒന്നുകൂടെ പറഞ്ഞത് ക്ഷത്രിയ സമരമുറകളിലെ നിയമം എന്ന് വെച്ചാല് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലാതെ മാറി നിൽക്കാന്ന് വിചാരിക്കും. അങ്ങനെയുള്ളവരെ കയ്യിൽ ആയുധമില്ലെങ്കിൽ, പിന്നെ കയ്യിൽ ആയുധമില്ലാത്തവരെ, താല്പര്യമില്ലാത്തവരോടൊന്നും എന്ത് ചെയ്യാൻ പാടില്ല? യുദ്ധം ചെയ്യാൻ പാടില്ല. അല്ലാണ്ട് നമ്മളിപ്പോ ഒരു ശത്രുവിനെ കണ്ടിട്ടുണ്ടെങ്കിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതല്ല. അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ നമ്മൾ അവരോട് യുദ്ധം ചെയ്യാൻ പാടില്ല. അങ്ങനെയൊക്കെ നിയമങ്ങളൊക്കെ ഉണ്ട്. യുദ്ധം ചെയ്യുമ്പോ രാത്രി ആയി കഴിഞ്ഞാൽ യുദ്ധം ചെയ്യില്ല, പകല് മാത്രമേ ചെയ്യുള്ളൂ. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ പിന്നെ അവർ ഭയങ്കര കൂട്ടുകാരാ. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും യുദ്ധം തുടങ്ങുമ്പോഴാണ് അവര് യുദ്ധം നിൽക്കുന്നത്. അല്ലാണ്ട് നമ്മളെ പോലെ പിന്നെ ഫുൾ ടൈം ശത്രുവായിട്ടൊന്നല്ല നിൽക്കുന്നത്. അങ്ങനെയാണ് സമരമുറകളിൽ കുറെ നിയമങ്ങളുണ്ട്. അതനുസരിച്ചാണ് ഇതൊക്കെ ചെയ്യണ്ടാവുക. ഭീമൻ മൃഗോദരൻ എന്നറിയപ്പെടാൻ കാരണം അതും പറഞ്ഞില്ല. ഭീമൻ മൃഗോദരൻ എന്നറിയപ്പെടാൻ കാരണം എന്താണ്? ഭീമന്റെ ഒരു പേരാണ് മൃഗോദരൻ. അതായത് കുറെ ഭക്ഷിക്കുന്നവനാണ് ആര്? ഭീമൻ. കുറെ ഭക്ഷിക്കാൻ കഴിവുള്ളത് കൊണ്ടും ധീരകൃത്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടും, പിന്നെ അതുപോലെ തന്നെ കുറെ ഭക്ഷണം കുറെ ഭക്ഷണം കഴിക്കുന്നവനാണ് അല്ലെ ഭീമൻ. അത് കാരണം കൊണ്ട് ഭീമനെ വിളിക്കുന്ന ഒരു പേരാണ് മൃഗോദരൻ എന്ന് പറയട്ടോ. പാണ്ഡവരുടെ വിജയത്തിന്റെ ലക്ഷണങ്ങൾ നമുക്കറിയാം. നമ്മൾ 1ാമത്തെ ലെവലിൽ പഠിച്ചിട്ടുണ്ട് അത് മുഴുവൻ അല്ലെ? ഏതൊക്കെയാണത്? ഒന്ന് ധർമ്മഭൂമി, കുരുക്ഷേത്ര ഭൂമി ധർമ്മഭൂമിയാണ്. പിന്നെ വന്നിട്ട് പിന്നെ അതാണ് ദിവ്യമായ ചങ്കുകള്, അർജുനന്റെ വില്ല്, പിന്നെ രഥം, പിന്നെ ഭഗവാൻ, പിന്നെ ലക്ഷ്മി ദേവി, പിന്നെ ഹനുമാന്റെ കൊടിയടയാളം, രക്തജീവിതം, പിന്നെ മോക്ഷദ ഏകാദശി. ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞത് അല്ലെ? പിന്നെ യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ കാരണങ്ങള്. അത് നമുക്കറിയാം. എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? ഒന്ന് മൃഗഹൃദയത്തിൽ, ഒന്ന് ഭൗതിക, പാപം, കുടുംബ പാരമ്പര്യം, പിന്നെ തീരുമാനമെടുക്കാൻ പറ്റാത്തൊരവസ്ഥ. ദ്രൗപദിയുടെ പിതാവിന്റെ പേരെന്താണ്? ദ്രുപദൻ. ദ്രുപദന്റെ മകളാണ് ആര്? ദ്രൗപദി. ദ്രുപദന്റെ മക്കളാണ് ദ്രൗപദി, ദൃഷ്ടദ്യുമ്നനും. അതില് ദ്രൗപദി എന്ന് പറഞ്ഞപ്പോ ദ്രുപദന്റെ മകളാണ്.